പ്രൈസ് ദ ലോർഡ്. ജീവജലം എന്ന പ്രതിദിന വാഗ്ദത്ത വചനത്തിലേക്ക് ലോകമെമ്പാടുമുള്ള ദൈവമക്കൾക്ക് വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹ വന്ദനം. ഇന്ന് 2021 ഡിസംബർ മാസം 14 തീയതി ചൊവ്വാഴ്ച. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ നാം ഒരു പുതുദിനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ആയിരിക്കുന്ന ഇടങ്ങളിൽ ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, അതിലേറെ ദൈവകൃപയോടെ ഓരോ ദിനവും പോറ്റിപ്പുലർത്തുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദിയും സ്തുതി സ്തോത്രങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വാഗ്ദത്ത വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് ജീവജലത്തിൽ കൂടെ പ്രോമിസ് വേഴ്സായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് അപ്പോസ്തോലനായ വിശുദ്ധ പൗലോസ് ഫിലേമോന് എഴുതിയ ലേഖനം 11 വാക്യം. ഫിലേമോൻ ചാപ്റ്റർ 1:11 നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ മുൻപേ നിനക്ക് പ്രയോജനമില്ലാത്തവൻ ആയിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. അപ്പോസ്തലന വിശുദ്ധ പൗലോസ് ഫിലേമോനും ഫിലേമോന്റെ ഭവനത്തിലുള്ള സഭയിലുള്ളവർക്കുമായി എഴുതുന്ന ഹ്രസ്വ ലേഖനം. ഈ ലേഖനം ഒറ്റ ഒരു അധ്യായം മാത്രം നിറഞ്ഞു നിൽക്കുന്നുവെങ്കിലും പ്രായാധിക്യത്തിലും സുവിശേഷം നിമിത്തം ബദ്ധനായിരിക്കുന്ന പൗലോസിൻ്റെ ഉള്ളിലെ സുവിശേഷ വാഞ്ചയെക്കുറിച്ച് വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ വാഗ്ദത്ത വചനമായി ലഭിക്കപ്പെട്ട ഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നത് താൻ തടവിലായിരുന്നപ്പോൾ വചനത്താൽ ജന്മം കൊടുത്ത ഒനോസിമോസിനെ കുറിച്ചാണ് പറയുന്നത്. പറയുന്നു, അവൻ മുൻപേ പ്രയോജനമില്ലാത്തവനായിരുന്നു, എന്നാൽ ഇപ്പോൾ അവൻ നിനക്കും എനിക്കും പ്രയോജനമുള്ളവനായി മാറി. ഒനേസിമോസിനെ കുറിച്ചൊരു വലിയ ദീർഘ വിവരണമൊന്നും വിശുദ്ധ വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. എന്നാൽ ക്രൈസ്തവ ചരിത്രം, പൗലോസിന്റെ മിഷണറി യാത്ര, സഭാശുശ്രൂഷകൾ, കത്തുകൾ എന്നിവയിൽ കൂടെ നമുക്ക് ചില കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയും. ചരിത്രം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ വാഗ്ദത്ത വചനത്തിൽ തമ്പുരാൻ നമുക്ക് നൽകുന്ന സന്ദേശം: കഴിഞ്ഞ നാളുകളിൽ നാം ആരായിരുന്നു, എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നുള്ളതല്ല വിഷയം. നാം ഏത് വിധത്തിലായിരുന്നാലും അവ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഏറ്റുപറഞ്ഞ് യഥാർത്ഥാപ പശ്ചാത്താപത്തോടും വിനയത്തോടും വചനം അനുശാസിക്കുന്ന പ്രോസസ്സിൽ കൂടെ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഒനേസിമോസ് ഇപ്പോൾ ഏവർക്കും പ്രയോജനമുള്ളവനായി മാറി. അതെ പ്രിയ സഹോദരങ്ങളെ, ഒരു കാലത്ത് നാം വെളിമ്പറമ്പിൽ കിടന്നവരായിരുന്നു, ഇസ്രായേൽ പൗരതയോടെ യാതൊരു സംബന്ധമില്ലാത്തവരായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിന്റെ കാൽവറിയിലെ പരമയാഗത്താൽ വേർപാടിന്റെ നടിച്ചുവർ ഇടിച്ചു കളഞ്ഞ് അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കിയതിലൂടെ നാം ഇപ്പോൾ ദൈവ പൈതലായി തീർന്നു. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ലാതെ നാം വിളിക്കപ്പെട്ട്, തിരഞ്ഞെടുക്കപ്പെട്ട്, ദൈവവചനത്താൽ ശുദ്ധീകരിക്കപ്പെട്ട്, പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ ദൈവത്തിനും മനുഷ്യർക്കും സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും മാതൃകയും അനുഗ്രഹവും പ്രയോജനവും ഉള്ളവരായി മാറി. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കഴിഞ്ഞ നാളുകളിൽ നാം ആരായിരുന്നു, എന്തായിരുന്നു എന്നതിനേക്കാൾ ഉപരിയായി ഇപ്പോൾ ഞാനും നിങ്ങളും ആരായിരിക്കുന്നു. ദൈവത്തിന്, സഭയ്ക്ക്, ദേശത്തിന് അനുഗ്രഹമാണോ, പ്രയോജനപാത്രമാണോ, നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ
ഭൂതകാലം ചികഞ്ഞെടുക്കുന്നതിനേക്കാൾ അവ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് രക്തത്താലും വചനത്താലും ആത്മാവിനാലും ശുദ്ധീകരണവും പുതുക്കവും പ്രാപിച്ച് സമർപ്പണത്തോടെ മുന്നോട്ട് കടന്നു വന്നാൽ നാം ഇന്ന് എന്തായിരിക്കുന്നു, നാളെ ഇതേ നിലയിൽ മുന്നോട്ട് തുടർന്നാൽ എന്തായിത്തീരും എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. ആകയാൽ ഈ ദൈവവചനം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വീഴ്ചകൾ പറ്റി ഏത് കളങ്കം ചാർത്തപ്പെട്ടാലും യേശു ക്രിസ്തുവിന്റെ കാൽവറിയിലെ രക്തം സകല പാപം പോക്കി എന്നെയും നിങ്ങളെയും ശുദ്ധീകരിക്കുന്നു. അങ്ങനെ ദൈവത്തിനും മനുഷ്യർക്കും ഒരുപോലെ പ്രയോജനവും അനുഗ്രഹമുള്ളവരാക്കി മാറ്റുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ഓർക്കുക, നരഭോജികളെ നരസ്നേഹികളാക്കുന്നതാണ് ഈ ക്രൂശിന്റെ സ്നേഹം, ഈ ദൈവവചനത്തിന്റെ ശക്തി, ഈ രക്തത്തിന്റെ വലിയ പവർ എന്നുള്ളത്. ആകയാൽ നമ്മുടെ ജീവിതം ദൈവത്തിന് വേണ്ടി പ്രയോജനമുള്ളതാവട്ടെ. ഇന്നലെ വരെ നാം എങ്ങനെയായിരുന്നു എന്നുള്ളത് എന്നേക്കുമായി വിട്ടുകളയുക. ഈ വചനം കേൾക്കുമ്പോൾ ദൈവം എനിക്ക് 20 വയസ്സ്, 25 വയസ്സ്, 30 വയസ്സ്, 40 വയസ്സ്, 50 വയസ്സ്, എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കിപ്പോൾ ആയിരിക്കുന്ന പ്രായം വരെ അനേക പ്രതികൂലങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ച് തമ്പുരാൻ കൊണ്ട് എത്തിച്ചപ്പോൾ ദൈവത്തിന് പ്രയോജനകരമായ ജീവിതമാണോ നയിക്കുന്നത്? ദൈവത്തെ വേദനിപ്പിക്കുന്നതും വ്യസനിപ്പിക്കുന്നതുമാണോ നയിച്ചുകൊണ്ടിരിക്കുന്നത്? എവിടെയെങ്കിലും പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കുറ്റബോധത്തിന് അവസരം നൽകുന്നുവെങ്കിൽ അതെ, മുഴുങ്കാലം അടക്കുക, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. സുവിശേഷത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഇളയ മകൻ തന്റെ ജീവിതത്തിൽ തെറ്റ് ബോധ്യമായി സുബോധമെന്ന് പിതാവിന്റെ അടുക്കൽ മടങ്ങിയവന്ന് ഏറ്റു പറഞ്ഞു, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. അവന്റെ ഏറ്റുപറച്ചിൽ അവനെ പുതിയ മേഖലയിലേക്ക് എത്തിക്കുകയായിരുന്നു. അവന്റെ കാലിന് സുവിശേഷത്തിന്റെ പുതിയ ചപ്പലിടിവിച്ചു. അവന്റെ കൈക്ക് അച്ചാരത്തിന്റെ അടയാളമായ മോതിരമിടിവിപ്പിച്ചു. അവന്റെ മുഷിഞ്ഞ വസ്ത്രം മാറി രക്ഷയുടെ വസ്ത്രം അവന് നൽകി. അവന് വിരുന്നു സദ്യയിലേക്ക് പ്രവേശനമുണ്ടായി. അതെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ദൈവത്തിന് ഈ പകൽ പ്രയോജനവും അനുഗ്രഹവും ഉള്ളവരായിത്തീരണ വണ്ണം ഒനേസിമോസിനെ പോലെ പഴയകാല ജീവിതം ചികഞ്ഞെടുക്കുവാനല്ല, ഇനി മുമ്പോട്ടുള്ള കാലം ദൈവത്തിന് വേണ്ടി ദൈവരാജ്യത്തിന് വേണ്ടി എന്നാൽ ആവുന്നത് ചെയ്യുവാൻ ഈ പകൽ പ്രാർത്ഥനയോടെ നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കഴിവ്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വിവിധ താലന്റുകൾ, നമ്മുടെ തലമുറ, നമ്മുടെ ഭവനം, നമ്മുടെ വാഹനം, നമുക്ക് ലഭ്യമായിരിക്കുന്ന പണം, നമ്മുടെ പോസ്റ്റ്, പൊസിഷൻ, ഇൻഫ്ലുവൻസ്, പവർ എന്നിവ എങ്ങനെ ദൈവരാജ്യത്തിന് പ്രയോജനപ്പെടുത്താം? അതെ, ആ നിലയിൽ ദൈവരാജ്യത്തിനു വേണ്ടി നമ്മാൽ ആവോളം വേല ചെയ്യുവാൻ ഈ പുത്തൻ പ്രഭാതം പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ആഹ്വാനം ചെയ്യുന്നു. ആ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് അടിയനിതാ അടിയനെ അയക്കണമേ എന്നുള്ള വിനയമായ പ്രാർത്ഥനയോടെ ഈ പ്രഭാതം ദൈവസന്നിധിയിൽ അടുത്തു വരാം. അങ്ങനെ ഒരു ധന്യദിനത്തിന്റെ ഉടമകളായി അനുഗ്രഹമേറിയ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഇന്ന് പകൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി തലകളെ വണക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹമേറിയ പുത്തൻ പ്രഭാതത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഇന്നലെ വരെ ഇസ്രായേൽ പൗരതയോടെ സംബന്ധമില്ലാത്തവരും വാഗ്ദത്തത്തിന് അന്യരും പരദേശികളുമായി ദൈവകൃപയ്ക്ക് പ്രതികൂലമായി ജീവിച്ചവരായിരുന്നുവെങ്കിൽ യേശുവിന്റെ കാലുകളുടെ രക്തത്താൽ ഞങ്ങൾ
വിമോചനം പ്രാപിച്ച് ഇന്ന് മുതൽ അങ്ങയുടെ മക്കളായി, അവകാശികളായി, സ്വർഗരാജ്യത്തിന്റെ ഉടമകളായി ദൈവത്തിനും മനുഷ്യർക്കും സഭയ്ക്കും സമൂഹത്തിനും പ്രയോജനവും മാതൃകകളൊരായി തീരുവാൻ പൗലോസിൽ കൂടെ ഒനോസിമോസിന്റെ ജീവിതം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിനാൽ സ്തോത്രം. ആകയാൽ വചനത്തിന്റെ പൊരുൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് അങ്ങ് ആഗ്രഹിക്കുന്ന ജീവിതത്തിന്റെ ഉടമകളായി, സ്വർഗരാജ്യത്തിന്റെ അവകാശികളായി തീരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് യേശു ക്രിസ്തു മൂലം അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ. പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതം ദൈവത്തിനും മനുഷ്യർക്കും ഒരുപോലെ പ്രസാദവും സാക്ഷ്യവും മാതൃകയും അനുഗ്രഹമുള്ളവരായി നമ്മെ ആക്കുന്ന സ്ഥാനങ്ങളിലും സ്ഥിതിയിലും ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിപ്പാൻ കർത്താവിന്റെ നല്ല സ്ഥാനാപതികളായി സ്തുത്യർഹമായി ശുശ്രൂഷ ചെയ്യുവാൻ സർവകൃപാലുവായ ദൈവം ഇടയാക്കട്ടെ. അങ്ങനെ ഇന്നത്തെ ദിനം പുതിയ പ്രതിഷ്ഠയോടും സമർപ്പണത്തോടും ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിപ്പാം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെ ഇടയാക്കട്ടെ. കർത്താവിന്റെ ശ്രേഷ്ഠമേറിയ മുന്തിരിത്തോട്ടത്തിൽ നിന്നും ബ്രദർ സന്തോഷ് കൊടുകുളഞ്ഞി. God bless you all.